അൺലിമിറ്റഡ്. നമ്മുടെ ഈ ഷോയുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കുട്ടികളാണ്. ഈ ഒരു എന്താ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും ആൾക്കാർ അവരെ സ്നേഹിക്കാൻ തുടങ്ങി, അവരെ ചിരിപ്പിക്കാൻ, നമ്മുടെ ഈ പ്രേക്ഷകരെ മൊത്തം ചിരിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ കുട്ടികൾക്കുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു അവസരത്തിൽ എൻ്റെ മക്കൾക്ക് ഒരു ഹാറ്റ്സ് ഓഫ് പറയാണ്. ഈ ജേണി ഇതുപോലെ തന്നെ ഗംഭീരമായിട്ട് അവരുടെ ലൈഫ് ലോങ് തുടരട്ടെ. അപ്പോൾ ഓൾ ദി വെരി ബെസ്റ്റ്. ഇന്നത്തെ ഷോ, ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. അതിനു മുമ്പ് നമ്മുടെ നിമിഷക്കുട്ടി പുറകിൽ വെയിറ്റ് ചെയ്യണം. നമുക്ക് നിമിഷയും കൂടി ഇൻവൈറ്റ് ചെയ്യാം. നിമിഷ, വെൽക്കം ടു ദി ഷോ വൺസ് അഗൈൻ. അപ്പൊ നിമിഷ, ഇന്നലെ നമ്മൾ അടിച്ചു പൊളിച്ചില്ലേ? അടിപൊളിയായിരുന്നു. അപ്പൊ ഇന്ന് എന്താണ് എക്സ്പീരിയൻസ്? കട്ട്റൂമിൽ വന്ന് നേരിട്ട് ഇവരുടെ പെർഫോമൻസ് കണ്ടപ്പോ, ഇവരുടെ നമ്മൾ സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ കുട്ടികളുടെ പെർഫോമൻസ് തന്നെ കണ്ടാ നമ്മള് ഹാപ്പി ഹാപ്പി. അമ്മ വിളിച്ചു പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു അമ്മ എന്താ പറഞ്ഞു? ഷീസ് ഹാപ്പി, ഷീസ് ഹാപ്പി. അപ്പൊ ഒരു പ്രാവശ്യം ഇനി നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ വരുമ്പോ അമ്മയെ കൂടി വേണേ കൂട്ടിക്കോ, നമുക്ക് അമ്മേനെ വിളിക്കാം അല്ലേ. അപ്പൊ ആന്റിക്കും ഞങ്ങളുടെ കട്ട്റൂമിന്റെ ടീമിന്റെ വക ഒരു ഹായ് പറയാണ്. അപ്പൊ എന്തായാലും കഴിഞ്ഞ എപ്പിസോഡിലെ നിമിഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പുതിയ വിശേഷങ്ങളെ കുറിച്ച് പറയും. ഇപ്പൊ പുതിയൊരു മൂവി കമ്മിറ്റ് ചെയ്തു, എങ്ങനെയാണ് അത്? പുതിയ മൂവി മധുബാലേട്ടന്റെയാണ് കമ്മിറ്റ്. ടോയിനോ ചേട്ടനാണ് ഓപ്പോസിറ്റ്. പിന്നെ സൗ സദാനന്ദ് ചേച്ചിയുടെ ഫസ്റ്റ് ഡയറക്ടറിയൽ മൂവിയിൽ ചാക്കോച്ചന്റെ കൂടെയാണ്. വെരി ഗുഡ്, വെരി ഗുഡ്. അങ്ങനെ രണ്ട് മൂവി കയ്യിലുണ്ട്. പിന്നെ ഈ ഒരു എങ്ങനെയാണ് ഈ ഫസ്റ്റ് മൂവിയിലേക്ക് വന്നതും അതുപോലെ എങ്ങനെയാണ് ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തത്? ദിലീഷ് ചേട്ടന്റെ അക്കൗണ്ടിൽ കാസ്റ്റിംഗ് കോൾ ഉണ്ടായിരുന്നു, പുതിയ ന്യൂ ഫേസിനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസ് എല്ലാം സെൻഡ് ചെയ്തു. ഓഡീഷൻ, 3 റൗണ്ട് ഓഡീഷൻ കഴിഞ്ഞിട്ടാണ് സെലക്ട് ആയത്. പിന്നെ ഈയിടയിൽ തൊണ്ടി മുതലുടെ പാച്ച് വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ മുംബൈയിലോട്ട് തിരിച്ചു പോയി. അപ്പം മോർണിംഗിൽ എനിക്ക് രാജുവേട്ടൻ്റെ കോള് വന്നു, മോളെ ബാഗ് പാക്ക് ചെയ്തോ, ചേച്ചിമാരുടെ റോൾ എന്തിനാ ചെയ്യുന്നത്, നിന്റെ ഏജിൻ്റെ റോള് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഈയിടയിൽ രാജുവേട്ടൻ്റെ ത്രൂ ആണ് ഈട കിട്ടിയത്. ഓക്കെ, വെരി ഗുഡ്. അപ്പോൾ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഹാപ്പി ഹാപ്പി ജേണി ആയിരുന്നു അല്ലേ ഇതുവരെ? ഹാപ്പി ജേണി, നല്ല നല്ല ടീമിൻ്റെ കൂടെ. അപ്പൊ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. തമിഴും തെലുങ്കും എല്ലാം എല്ലാം ചേക്കേറാൻ പറ്റട്ടെ. ഓൾ ദി വെരി ബെസ്റ്റ്. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡും ഇന്നത്തെ പോലെ തന്നെ അടിപൊളിയാക്കാം. സുനിമിഷ, நைட்டுல பறக்க போற ஐட்டுல தல காலு பொரியல தலைக்கீழா நடக்கிறேன். காசு பண்ணா தொட்டு மணி மணி காசு பண்ணா தொட்டு மணி மணி மதி ஆரா போஞ்சம் ஹே போஞ்சம் போஞ்சரோ മനസ്സില இல்ல ഈ മറ്റേ ഇതിനത്ത് ഈ സമ്മാനൊക്കെ കൊടുക്കുന്നേ സ്പോൺസർ സ്പോൺസർ ആ നിങ്ങൾക്ക് ഇത് എന്താ പറഞ്ഞേ സ്പോൺസർ അതെ എനിക്ക് ഇത് പോഞ്ചർ ഓ ഓക്കേ അല്ല പോഞ്ചർ ഇദ്ദേഹം എന്തിനാണ് ഇവിടെ വന്നത് ഇത് ആരാ പോഞ്ചിരിക്കുന്നേ ഇത് ഇത് ഈസ്റ്റേൺ കട്ടുറുമ്പ് അങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഈസ്റ്റേൺ ആണ് ഇത്. അപ്പോൾ നിങ്ങൾ ഇത് പോഞ്ചറ് ഈസ്റ്റേൺ ആണ്? അതെ. ആ അതിൽ ഒരു പൗഡറും കൂടി തന്നാലോ. പൗഡറോ? ആ കോ പൗഡർ ബൈ കോ പൗഡർ ബൈ കോ പൗഡർ ബൈ തരാൻ വേണ്ടിട്ടാണ് വന്നത്. എന്തെല്ലാം ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അയ്യോ സോറി സാർ, ഞങ്ങൾ അറിഞ്ഞില്ല. നിമിഷ, ഇതാണ് നമ്മുടെ പുതിയ പരിപാടിയുടെ സ്പോൺസർ. അതന്നെ പോഞ്ചർ. കട്ടുറുമ്പ് കാണാറുണ്ടല്ലോ അല്ലേ? കുട്ടി ഫ്രീ ആണോ? രാജൻ ഉമ്മിക്കരി, രാജൻ കുടങ്ങൾ, പ്ലാസ്റ്റിക് കുടങ്ങൾ, രാജൻ രാജൻ ചെടിച്ചട്ടി. ഇതൊക്കെ എവിടെ വിൽക്കുന്നേ? മെഡിക്കൽ കോളേജിന്റെ തൊട്ട് ഓപ്പോസിറ്റ്. സൂപ്പർ കച്ചവടം, ബെസ്റ്റ് കച്ചവടം ആണോ? ഒരു മാസം എത്ര വരുമാനം കിട്ടും? എന്റെ അക്കൗണ്ടിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട്. എത്ര രൂപ? ഇഷ്ടംപോലെ ഇഷ്ടംപോലെ എത്ര മുത്തപ്പണം? ലക്ഷപ്രഭു കോടികളല്ല, 110,000 കൊണ്ടാണോ പോഞ്ച് ചെയ്യാൻ വന്നിരിക്കുന്നത്? സാർ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ടങ് ക്ലീനർ ഉമ്മിക്കിരി ഒന്നും ഞങ്ങൾക്ക് പറ്റില്ല. സ്വർണക്കട അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കുറച്ച് കൂടിയത് കാറ് ടെക്സ്റ്റൈൽസ് ഒക്കെയാണ്.
കുട്ടിക്ക് ആരുന്നേ വ്യക്തമായിട്ട് മനസ്സിലായില്ല. അതുകൊണ്ട് ഉണ്ടല്ലോ സ്വർണ്ണക്കട. ഉണ്ട്, അത് മതി, നമുക്ക് സ്വർണ്ണക്കട മതി. എന്താണ് സ്വർണ്ണക്കടയുടെ പേര്? എനിക്ക് എന്റെ സ്വർണ്ണക്കട ഇടാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് എന്റെ ഭാര്യ. എന്റെ ഭാര്യയുടെ പേര് സ്വർണ്ണ. കണ്ടു പഠിക്കണം, നമ്മുടെ ആണുങ്ങൾ കണ്ടു പഠിക്കണം. ഭാര്യയെ പ്രചോദനമാക്കി സ്വർണ്ണക്കട തുടങ്ങിയിരിക്കുകയാണ് ഈ മഹാൻ. ആ ഭാര്യയുടെ പേരൊന്ന് പറയൂ. സ്വർണ്ണ. സ്വർണ്ണ ഇപ്പൊ എവിടെ? കടയിൽ നിന്ന് ഒരുത്തന് കൂടെ ആ പട്ടി ഇറങ്ങി പോയല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോ അവന് മനസ്സിലായി അത് മുക്ക് കൊണ്ടാണ്. അപ്പൊ ഭാര്യ ഓടിപ്പോയി. അപ്പൊ ഇനി എന്താണ് പരിപാടി ജീവിതത്തില്? ജീവിതത്തില് എനിക്ക് കുട്ടിയെ പോണോ? വേണ്ട, എനിക്ക് വേറെ കൊറേ ആൾക്കാരുണ്ട്. അത് കണ്ടെത്തുന്ന മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടൻ അപ്പുറത്ത് പോയിട്ട് ഒരു ജ്യൂസ് ഒക്കെ കുടിച്ചിരിക്ക. ഞങ്ങൾ ആവശ്യമുള്ളപ്പോ വിളിക്കാം. അപ്പുറത്ത് പോയി ജ്യൂസ് ഒക്കെ കുടിച്ചിരിക്കും കേട്ടോ. ബാ ചെല്ല്. ജ്യൂസ് സ്പോൺസർ ചെയ്യാം. സ്പോൺസർ ഏട്ടാ, ഡാൻസ് പൊളിച്ചുട്ടാ. 1 lakh. ഒരു ലക്ഷം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല തന്നെ. അവസാനം പോഞ്ചർ തിരക്കി വരും. ആ അപ്പൊ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല കണ്ട. അപ്പൊ ആ പോഞ്ചറിനെ നമ്മൾ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ കുട്ടികളുടെ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. ഈസ്റ്റേൺ കട്ടുറുമ്പ് കുരുത്തക്കേട് അൺലിമിറ്റഡിൽ അടുത്തതായിട്ട് വരാൻ പോകുന്നത് മേരിക്കുണ്ടൊരു കുഞ്ഞാട്. നല്ല ടൈറ്റിൽ, നല്ല ടൈറ്റിൽ, നല്ല സിനിമ. എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്? രണ്ടു മൂന്ന് പ്രാവശ്യം ടി വിയിൽ വന്നപ്പോ. ഈ എങ്ങനെയാ ബോംബെയില് നമ്മുടെ മലയാള മൂവീസ് കപ്പ് തന്നെ തിയേറ്ററിൽ പോയി കാണും, അതോ എല്ലാം ടി വിയിൽ കാണുന്ന പരിപാടികളോ? ടി വിയിൽ മമ്മി ഉണ്ടെങ്കിൽ മമ്മിയുടെ കൂടെ പോയിട്ട് തിയേറ്ററിൽ കാണും. മലയാള മൂവീസ് ആണോ കൂടുതൽ കാണാറ്? അത് ആക്ച്വലി പപ്പ ഹിന്ദി വെച്ച പപ്പ എഴുന്നേറ്റിട്ട് പോകും. പപ്പയ്ക്ക് ഇഷ്ടമില്ല, പപ്പയ്ക്ക് മലയാളത്തിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പൊ നിങ്ങളും അങ്ങനെ അങ്ങനെ തന്നെയാണ്. സോ മലയാള മൂവിയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടുന്ന എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? അല്ല, ഞാൻ മലയാളത്തിൽ തന്നെയാണ് ട്രൈ ചെയ്തോണ്ടിരുന്നത്. അതെല്ലേ, ഓ അതിന്റെ ഇടയ്ക്ക് ട്രൈ ഒക്കെ ചെയ്തിരുന്നു. കാസ്റ്റിംഗ് കോൾ, ഓഡിഷൻ. വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പൊ എന്തായാലും നമ്മൾ എന്തായിരുന്നു പറഞ്ഞു? മേരിക്കുണ്ട് ഒരു കുഞ്ഞ്. ആ തന്നെ. ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ, ജോസ് എന്നാണ് പേര്? അല്ല, 12 ഒളിച്ചോടിപ്പൊരു ചേട്ടൻ എനിക്കുണ്ടായിരുന്നേ, ഇപ്പൊ ഏതാണ്ട് ഈ പ്രായം കാണും. ആ ചേട്ടനാണോ ഈ ചേട്ടൻ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. എന്തൊന്നും പറയാത്തത്? ഭക്ഷണകാര്യത്തെ കുറിച്ച് സംസാരിക്കുമ്പോ മാത്രമേ വാ തുറക്കൊള്ളുന്നുണ്ടോ? മറ്റെന്തെങ്കിലും കൂടി പറയൂ. ഉച്ചക്ക് ചോറവിടെ കിട്ടും. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല കേട്ടോ, ഇതെന്റെ ജോസേട്ടനാണോന്ന്. ഇനി അങ്ങനെ അല്ലെങ്കിൽ കൂടി ഞാൻ അങ്ങനെ കണ്ടുപോയി. ഇന്ന് മുതൽ ഇതാണ് എന്റെ ജോസേട്ടൻ. അല്ല, എവിടെ പോണു? ഒരു പണിയിട്ടോ നോക്കണം. പിന്നെ പണിയിട്ട ബെസ്റ്റ് നാടല്ലേ ഇത്? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണിയിട്ടണതാ ജോലി. ഇവിടെ ജീവിക്കാൻ എന്നെ ജോലിയുടെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പം ജോലി എടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഏ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. അവിടെ ആകുമ്പോ അമ്മച്ച് വയറ് നിറച്ച് ചോറുണ്ടാക്കി തരും. എന്നെ ആർക്കും ഇഷ്ടാവില്ല. എന്റെ ആർക്കെല്ലാം ഇഷ്ടമായിട്ടാണ് ഞാനവിടെ താമസിക്കുന്നത്. ബോധായി പോയില്ലേ? ഓ, അഡ്ജസ്റ്റ്മെന്റിന്റെ മുട്ട കഴിഞ്ഞിട്ട് അവർക്ക് പറ്റിപ്പോയില്ലേ? ജോസേട്ടൻ എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുത്തും. എത്രയോ ജന്മമായി നിന്നെ ഞാൻ അന്വേഷിക്കുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും ഊരും പേരും അറിയാത്ത ഒരാളെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റുകയില്ല. അയാളിപ്പോ ഇട്ടിച്ചന്റെ മക്കളെ മുഴുവൻ തോപ്പിക്കുമെന്ന് പറഞ്ഞാലും വേണ്ട. അപ്പൊ ഞാൻ ഇവിടെ തല്ലുകൊണ്ട് ചവുന്നതിന് ആർക്കൊരു വിഷമമില്ല. ധൈര്യമില്ലാത്ത എനിക്ക് ധൈര്യമുള്ള ഒരാളെ ദൈവമായിട്ട് കിണറ്റിലിട്ട് തന്നതാ. എന്നിട്ട് നിങ്ങൾ അത് കണ്ടില്ല എന്നടിക്കരുത്. ഇവിടെ രണ്ട് പെങ്കൊച്ചങ്ങൾ ഉള്ളതാ. അതിനെന്താ വന്നിരിക്കുന്ന? അന്യനൊന്നല്ലോ. പാതിരാത്രി സ്വന്തം വീട് തേടി വന്നപ്പോ പതക്കോ എന്ന് പറഞ്ഞ് കിണറ്റിൽ വീണു. വലിച്ച് കരപ്പേക്കേറ്റി ഇട്ടപ്പോ വ്യത്യസ്തനായ ആ മനുഷ്യനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല. ഞെട്ടിപ്പിക്കുന്ന നഗ്ന സത്യ ഞാൻ വഴിയിൽ വെച്ചറിഞ്ഞത്. നീ എന്തൊക്കെ പറയുന്നേ? അപ്പനും അമ്മച്ചിയും ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. 18 മുമ്പ് ഒളിച്ചോടിപ്പോയ എന്റെ ജോസേട്ടനാത്, എന്റെ ജോസേട്ടൻ. പണ്ടും ജോസേട്ടൻ ആ പാത്രത്തിന്റെ ഊട്ടേക്കൂടി സൂര്യനെ നോക്കായിരുന്നു. മോനെ, നീ ഞങ്ങളുടെ ജോസ്മോനാണോ? ശരിയായിട്ടുള്ള ഓർമ്മശക്തിയോ ബുദ്ധിയോ ഒന്നും ഇപ്പില്ല. എങ്ങനെയോ തിരിച്ചു വന്നു. കൂടുതലൊന്നും ചോദിക്കില്ലേ, പിണങ്ങിറങ്ങി പോകട്ടോ. സുഖമില്ലാത്ത കുട്ടിയത്. ജോസിന്റെ വലത് കൈമുട്ടിന് മുകളിലായിട്ട് ഒരു കാക്കപ്പുള്ളി ഉണ്ടായിരുന്നു, ഒന്ന് കാണട്ടെ.
എന്തോ അപകടം പറ്റി ഓപ്പറേറ്റ് ചെയ്തപ്പോ കയ്യിലെ കാക്കപ്പുള്ളിയൊക്കെ പോയി. പക്ഷെ ജോസ് എന്ന പുള്ളി ഇത് തന്നെയാ. അമ്മച്ചി, ചായക്കടയില് പോണ വഴി പണ്ട് സ്കൂളിൽ പോകുമ്പോ എന്നെ ചേർത്ത് പിടിക്കണോലെ പിടിച്ചിട്ട്. സോളൂട്ടാ, നിനക്ക് സുഖമല്ലടാന്ന്. എന്റെ നെഞ്ചൊന്ന് മിന്നി അമ്മച്ചി. നീ ഞങ്ങളുടെ ജോസ്മാൻ തന്നെയാണോ? അതേടെ മക്കളെ വന്നല്ലോടാ നമ്മുടെ പൊന്നേട്ടൻ. മക്കളെ വാ. കിരീട സിനിമയിൽ കൊച്ചിനെനിഫ് ഷൈൻ ചെയ്ത പോലെ ഞാൻ ഒന്ന് ഷൈൻ ചെയ്യാൻ പോവാ. ഇതാണ് എനിക്ക് ഇട കിട്ടുന്ന മെയിൻ ഏരിയ. ചേട്ടാ ഇന്ന് കൂടെ എന്നെക്കണം. രാവിലാണോടാ പത്രം വായിക്കുന്നത്? ഉച്ചവരെ കഴിക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. സോളമാ, ചേട്ടായിട്ട് ഒന്ന് കേറിട്ട് പോടാ. തന്റെ മെക്കിട്ടാണോ? അല്ല, ഈ ചായക്കടയിലേക്ക്. വേണ്ട ചേട്ടായി, ഇപ്പൊ ചോറുണ്ടേയുള്ളൂ. പോരാ തന്നെ ഇപ്പൊ കപ്പലിന്റെ കയറ്റിക്കൊണ്ടിരിക്കുക. എന്നാലും വെറുതെ വിളിച്ചു കയറ്റി ഇനി റിസ്ക് എടുക്കാൻ നിക്കണ്ട. നിന്റെ കക്ഷത്തിൽ എന്തരാ മൂലക്കുരു? അല്ല, ഇഷ്ടികയാ. ചേട്ടായി കൊണ്ട് ഒരു ലോഡ് ഇഷ്ടിക കടയിലേക്ക് എറിയിക്കട്ടെ. അയ്യോ വേണ്ട വേണ്ട, ചതിക്കല്ല. കഷണ്ടിൽ കല്ലുമഴ വീഴ്ചാലോ? അയ്യോ വേണ്ട. നിക്ക് നിക്ക് നിക്ക്. 100 രൂപ വേണ്ടേ? ഞാൻ കുടി നിർത്തിയല്ലോ. അപ്പൊ കാശ് കുറെ കാണുമല്ലോ. തരുന്നേ അതിങ്ങ് താ കുഞ്ഞാട്. കുഞ്ഞാടോ? ആരുടെ കുഞ്ഞാടോടോ? മണിമലയിൽ ഗീവർഗീസ് സോളമൻ, അതായത് എം ജി സോളമൻ. അങ്ങനെ വിളിച്ചോളണം എല്ലാവരും. എം ജി സോളമ, ഞാൻ വീട്ടിലേക്ക് വരികയായിരുന്നു. ഇതാ കടയുടെ താക്കോലും വാടകയും. 1000 രൂപയുണ്ട്. 200 കൂടി വേണമല്ലോ സുധാകര. അത് മതി സോളം. അത് പോരല്ലോ സുധാകര. കാശിന് ലേശം ടൈറ്റാണോ? ടൈറ്റാൻ പൈസക്ക് ടൈറ്റ് ഉള്ളവർ കിട്ടുന്നാണോ ടൈറ്റാൻ? ഇതും കൂടി ആവുമ്പോ ശരി. എനിക്ക് ഭയങ്കര ടൈറ്റാന്നേ. ഇങ്ങനെ കപ്പലിന്റെ കയറ്റിക്കൊണ്ടിരുന്ന എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും. ഞാൻ ഒന്നുകൂടി മൂപ്പിക്കണേ. ഇനി ആരെങ്കിലും സീരിയലിന്റെ കാര്യം പറഞ്ഞ എന്നെ കളിയാക്കിയോ, എന്റെ പോക്കറ്റിൽ നിന്ന് കാശ് എടുത്താലും വിവരം അറിയും. ഇട്ടിച്ചോട് മക്കളോട് പറഞ്ഞേക്ക് ഞാൻ പഴയ സോളമനല്ലെന്ന്. കൊണ്ടും കൊടുത്തും അറപ്പ് മാറിയ ഒരു ചേട്ടനുള്ള സോളമനാന്ന്. ഇനി ആണായി പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാ. അമ്മയുടെ മോലപ്പാൽ കുടിച്ച ആരെങ്കിലും ഉണ്ടെ വന്ന് ചോദിക്കടാ. ഈ സോളമനോട് ചോദിക്കടാ. സോളമേട്ടാ, സമയമെന്തായി? എത്രയായാലും നിന്റെ സമയം വളരെ മോശ. ചേട്ടായി, മേരി അദാലത്ത്. ഹിന്ദി മനസ്സിലായില്ല? മേരി അദാലത്ത് എന്ന് വെച്ചാ അതാണ് എന്റെ മേരി എന്ന്. മേരി സിന്ദഗി ബർബാദ് ഹോഗി. മേരി ആയിട്ടുള്ള ജീവിതം പൂവണിയാ പോവാന്ന്. ഇതൊക്കെ തിന്ന് ഇവിടെ തന്നെ നിന്നോ. ഇത് എല്ലാരും കൂടെ ഒരുമിച്ച് അങ്ങ് തകർത്ത് പെർഫോം ചെയ്യാൻ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണല്ലോ. ആരെയൊക്കെ നോക്കണമെന്നുള്ള കൺഫ്യൂഷൻ ആയി. അത്രയ്ക്ക് ഗംഭീരായിരുന്നു അല്ലേ നിമിഷ? നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ല അടിപൊളി പെർഫോമൻസ്. എല്ലാവരും നന്നായിട്ട് ചെയ്തു. സിനിമ കണ്ട പോലെ തന്നെ ഒരു സെയിം ഒരു ഫീൽ ഉണ്ടായിരുന്നു. ദിലീപ് ഏട്ടനും നമ്മുടെ ജോസ് ഏട്ടനായിട്ടും എല്ലാവരും എല്ലാവരും തകർത്ത് അഭിനയിച്ചു. എത്ര മാർക്ക് കൊടുക്കാം? 1 മതി. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഹാപ്പി ഹസ്ബൻഡ്സ് എന്ന് പറയുന്ന ഒരു മൂവിയിലെ എന്താ പറയാ, ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ എപ്പോഴും എപ്പോഴും ഭയങ്കര സംശയമായിരിക്കും അല്ലെ. ആ പടത്തിന് പറ്റിയൊരു പേരാണിത്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഫാമിലി അറിയോ നിമിഷ? ഇതുപോലെ ഭാര്യക്ക് എപ്പോഴും ഭർത്താവ് സംശയമായിട്ട് ഇല്ല. തൊണ്ടി മുതലില്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല. ഭയങ്കര സംഭവമാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസും ഇല്ല അല്ലെ? ആരെങ്കിലും ഫ്രണ്ട്സ് ഒന്നും പറഞ്ഞിട്ടില്ല? ഓക്കെ. അപ്പൊ നമ്മുടെ ഈ സിനിമയിൽ ജയറാം മേട്ടന്റെ ഭയങ്കര സംശയമാണ് ഭാവന ചേച്ചിക്ക്. അപ്പൊ എന്തായാലും അങ്ങനെ സംശയത്തിന്റെ ഒരു ഭാര്യ ഭർത്താവിന്റെ കഥയായിട്ട് ഹാപ്പി ഹസ്ബൻഡ് ഇവിടെ റെഡിയാണ്. നമ്മുടെ കട്ടുറുമ്പോഴും റെഡിയാണ്. ഭർത്താക്കന്മാരൊക്കെ ഒരു സെറ്റാ. ഭാര്യമാരെ പറ്റിക്കാൻ ഒരു അവസരം നോക്കി നടക്കുക, നീ ഉൾപ്പെടെ. ഇന്നലെ മുകുന്ദേട്ടൻ വീട്ടിലെത്തിയപ്പോ 6:15 ലേറ്റ്. എന്താ താമസിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോ പതിവ് ഉത്തരം, ട്രാഫിക് ജാം.
ഈ ട്രാഫിക് ജാം പോലും ഭർത്താക്കന്മാർക്ക് കള്ളം പറയാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാ. എനിക്കറിയാം, മൂന്നേട്ടൻ ഏതെങ്കിലും പെണ്ണുകളെ വാചകം അടിച്ചു നിന്ന് കാണും, അതാ താമസിച്ചത്. എന്നെ പരീക്ഷിച്ച് ഇതുവരെ മതിയായില്ലേ എന്റെ കുഞ്ഞീഷ്ണ? ശ്രദ്ധിച്ചോ, ശബ്ദത്തിലുള്ള കരകരപ്പ് ശ്രദ്ധിച്ചോ. ഭാര്യമാരിൽ താല്പര്യം കുറയുന്ന എന്റെ ആദ്യ ലക്ഷണം ടോണിലുള്ള ഈ മാറ്റം. നീയും ഇങ്ങനെ ആയിരുന്നോ? എടി രുക്മിണി, എടി സത്യഭാമി എന്നൊക്കെ തട്ടിക്കറും പോലെയാണോ ഭാര്യമാരെ വിളിച്ചിരുന്നത്? ആയിരിക്കും, പുരുഷനല്ലേ. കേട്ടോ, ആദ്യത്തെതിനൊക്കെ കട്ടി കൂടി നിനക്ക് വെച്ചിട്ടുണ്ട്. എന്താ ഇതെന്താ ഒരു മരു നരച്ച നിറമുള്ള ഒരു ഷർട്ട്? എന്റെ ചുവന്ന ഷർട്ട് ഇവിടെ. ആ, ഞാനതെടുത്ത് മാറ്റി വെച്ചു. എന്തിന്? ലൈറ്റ് കളേഴ്സ് ഇട്ടാ മതി, കടുത്ത കളറൊക്കെ പെൺകുട്ടികളിൽ ആകർഷണം ഉണ്ടാക്കും. ഓ എന്റെ ഈശ്വര, ഈ വർത്താനം കേട്ട് കേട്ട് ഞാൻ മടുത്തല്ലോ. ഞാൻ ഇന്ന് തുണി ഉടുക്കാതെ പോവാൻ പോവാ. ഓ, അപ്പൊ കൂടുതൽ രസമായിരിക്കുമല്ലോ. എന്റെ ഗുരുവായൂരപ്പ, കാണാം പെണ്ണുങ്ങൾ ഉണ്ടെന്നറിഞ്ഞ എന്തും ചെയ്യും ചില ആണുങ്ങൾ. തട്ടി വെച്ച് തന്നോ. അയ്യോ കൃഷ്ണേന്തു, എന്റെ കൃഷ്ണേന്തു, നീ ടെൻഷൻ അടിക്കാതെ. എന്നെ പോലെ കാണാൻ കൊള്ളാവുന്നവരൊന്നും പെൺകുട്ടികൾക്ക് ഇപ്പൊ യാതൊരു മൈൻഡും ഇല്ല. അവരുടെ രീതികളൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ? നമ്മുടെ മാഗസിന്റെ അടുത്ത ലക്കത്തിലെ കവർ സ്റ്റോറി തന്നെ അതാ, സ്ത്രീകളുടെ മാറി വരുന്ന പുരുഷ സൗന്ദര്യ സങ്കല്പം. ജീവിതത്തെ കുളിക്കാത്ത, നനയ്ക്കാത്ത, കണ്ടാ തന്നെ ഒരു അലന്ന ലുക്കുള്ള കീറിയ ജീൻസ് ഒക്കെ ഇട്ട് ഔന്ന് നടക്കുന്ന ചെക്കന്മാരാണ് പെൺകുട്ടികൾക്കും ഇഷ്ടം. ഓ, അപ്പൊ അതാണ് കാര്യം. എന്ത്? ഇന്നലെ ഓഫീസിൽ നിന്ന് വന്നിട്ട് കുളിക്കാതെ നനയ്ക്കാതെ ഒക്കെ ഇരുന്നത് ആ അലന്ന ലുക്ക് കിട്ടാൻ വേണ്ടിട്ടായിരുന്നല്ലേ. എന്റെ കുഞ്ഞീഷ്ണ, എന്നെ ഇതേ രൂപത്തിൽ ഇങ്ങനെ മേപ്പോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ശല്യം കുട്ടി. എന്താ ചേച്ചി? കുട്ടി ഇതിനു മുമ്പ് വേറെ ഒരുപാട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ? അവിടുത്തെ ഭർത്താക്കന്മാരൊക്കെ കുട്ടിയോട് എങ്ങനെയായിരുന്നു പെരുമാറ്റം? ഭർത്താക്കന്മാരൊക്കെ വളരെ സ്നേഹത്തോടെയാ പെരുമാറിയിരുന്നത്. പക്ഷേ ഭാര്യമാരൊക്കെ ഒരു വകയായിരുന്നു. നീ അല്ല കുട്ടി, എന്തിനാ സാരി ധരിച്ചിരിക്കുന്നെ? അയ്യോ എന്താ സാരിയേക്കാൾ ഐശ്വര്യം ചുരിദാറാ. ശല്യം മുഴുവൻ കവർ ചെയ്യുന്നത് കൊണ്ട് പറയല്ലോ, അതൊരു ഐശ്വര്യ. അപ്പോ ചേച്ചിക്ക് വേണ്ട ഈ ഐശ്വര്യം? അതെ. എന്താ ചേച്ചി? കുട്ടിക്കറിയോ, വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരന്റെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതൊന്ന് സംസാരിച്ചു. എന്തോ വീട്ടുകാരും മതിയല്ലോ. അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ പാമ്പ് കൊത്തി. അതെങ്ങനെ നിനക്കറിയാം? മുമ്പ് ഇവിടെ വന്ന ബിന്ദു പറഞ്ഞായിരുന്നു. ഓ, അപ്പൊ എല്ലാം അറിയാം. ലക്ഷ്മി, വിസ്മയ, കാശി, ലവ് യു, താങ്ക് യു. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നിമിഷ, നല്ല ടൈമിംഗ് ആണ് ഇവരുടെ. ആക്ച്വലി ദേ ആർ ബോൺ ആക്ടേഴ്സ്. വിസ്മയുടെ എക്സ്പ്രഷൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ വേണ്ടിട്ട്. പിന്നെ ലക്ഷ്മി കുട്ടി ഇട്ടപ്പ തന്നെ നല്ലൊരു ഐശ്വര്യം ഉണ്ട് കേട്ടോ, സാരിയെല്ലാം ഇട്ടപ്പോ. കാശി സൂപ്പറാ. എന്നോട് പറയായിരുന്നു, കാശി എന്തൊരു സുന്ദരനായിരുന്നോ. നിങ്ങളുടെ ആ റിയാക്ഷൻ ഒന്നുകൂടെ കാണിക്കോ, ലക്ഷ്മിയുടെ ഇങ്ങനെയുള്ള റിയാക്ഷനും വിസ്മയുടെ ഇങ്ങനെയുള്ള റിയാക്ഷനും ഒന്നുകൂടെ. കിടിലൻ കിടിലൻ. ചേച്ചി വല്ല ആവശ്യം ഉണ്ടായിരുന്ന ബസ്സിൽ ഉറങ്ങുന്നേ, ഇല്ലെങ്കിൽ കള്ളൻ എടുത്തോണ്ട് പോകും. ആ, ഈ ചേച്ചി ഭയങ്കര ഉറക്കപ്രാന്തിയാ. ഇപ്പൊ ഇവിടെ ഇരുന്ന് ഉറങ്ങാൻ പോവായിരുന്നു, പക്ഷെ നിങ്ങളുടെ പെർഫോമൻസ് എന്നെ എണീറ്റു അല്ലെ. നല്ല പെർഫോമൻസ് ആയിരുന്നു, അതുകൊണ്ട് ഉറക്കം വന്നു. ചേച്ചി ഏത് സിനിമയിലാ? തൊണ്ടി മുതലും ദൃക്സാക്ഷിയും. ആ അതെ, പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുക്കട്ടോ കാശിക്ക് എങ്ങനെയാണത്. വിസ്മയ, സോ ഹാപ്പി അല്ലേ? അപ്പൊ എന്തായാലും സ്റ്റാർസ് വേണ്ടേ? 3 stars. ആൻഡ് എന്റെ വകയും 3 stars. കുരുത്തക്കേട് അൺലിമിറ്റഡ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വിസ്മയ ആൻഡ് ഐശ്വര്യ. നമ്മുടെ കട്ടുറുമ്പിന്റെ അടിപൊളി ഡാൻസേഴ്സ് ആണ്. അവരുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് നിമിഷയ്ക്ക് വേണ്ടിട്ട് അവർ ഡെഡിക്കേറ്റ് ചെയ്യാണ്. സോ വാച്ച് ആൻഡ് എൻജോയ്. Thank you.
പൗരത്വക്കേട് അൺലിമിറ്റഡ് നിമിഷ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. ദിലീപേട്ടന്റെ മൂവീസ് ഒക്കെ കാണാറുണ്ടോ? എല്ലാം കാണാറുണ്ട്. ഇത് കൊച്ചി രാജാവ് എന്ന് പറഞ്ഞ മൂവിയാണ്. അതിൽ കൊറേ നല്ല സീൻസ് ഉണ്ട്. അതില് ദിലീപേട്ടൻ അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കുന്ന സീൻ ഓർമ്മയുണ്ടോ? എന്താ പേര്? നക്ഷത്രം എന്താ? എന്റെ മകീരം. മകീരം. അപ്പൊ മകീര നക്ഷത്രത്തിൽ നമുക്ക് ഒരു അർച്ചന എങ്ങനെ നടത്താം എന്ന് കുട്ടികളോട് പറഞ്ഞാൽ അവര് നല്ല ഭംഗിയായി ചെയ്തു വരും. അങ്ങനത്തെ ഒരു സീനാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. സോ കൊച്ചി രാജാവിലെ ഒരു വഴിപാട് സീൻ കണ്ടിട്ട് തിരിച്ചു വരാം. രാജാക്കന്മാരാണ്. അവസാനം നിക്ക്. ഇതാണ് ജനാധിപത്യം വന്നതിന്റെ കുഴപ്പം. രാജഭരണമായിരുന്നെങ്കിൽ എന്റെ ദർശനവും മൂന്ന് വെടിയും കഴിഞ്ഞ് ഇവറ്റകളെ ക്ഷേത്ര പരിസരത്ത് അടുപ്പിക്കും. ക്യൂവി നിൽക്കാൻ എന്റെ പട്ടി നിൽക്കും. എന്നോട് പറയരുത്, ക്യൂ എനിക്ക് അലർജിയാണ്. തലയൂറ്റി വീഴും. കഷ്ടം. നിങ്ങളോടല്ലേ പറഞ്ഞ പുറകെ പോയി നിൽക്ക. സഹോദരി, ഈ കൂട്ടത്തിൽ സന്മനസ്സുള്ള ഒരു മുഖം ഞാൻ കുട്ടിയിൽ കാണുന്നു. മോളെ മുത്തച്ഛനെ ഒന്ന് സഹായിക്കണം. കുറച്ച് വഴിപാടുകളുണ്ട്. ക്യൂയി നിൽക്കാൻ വയ്യാഞ്ഞിട്ടാ. ഒരു ഭാഗ്യസൂക്തം, ഒരു ശത്രു സംഹാരം, ഒരു ജലധാര, ഒരു പിൻവിളക്ക്, ഒരു മുൻവിളക്ക് മതി. നാളെ പൂരിട്ടാതി പേരുണ്ണി വേണ്ട. സൂര്യനാരായണ വർമ്മ എന്ന് തന്നെ ആയിക്കോട്ടെ. ഒരു ശത്രു സംഹാരം, ഒരു ജലധാര, ഒരു മുൻവിളക്ക്, ഒരു പിൻവിളക്ക്, പേരുണ്ണി, അല്ല സൂര്യനാരായണ വർമ്മ എന്ന് എഴുതിയാ മതി. ആളുടെ നാളെ ഏതാ? നാളെ പൂരിട്ടാതി. ആ ഒന്ന് വിട്ടുപോയി. ആളുടെ പേരിൽ ഒരു ഭാഗ്യസൂക്തം കൂടി. എത്ര നാളായി തുടങ്ങിട്ട്? എന്ത്? ഓ, ഒന്നും അറിയാത്ത പോലെ. പറയാണ്ട് ഞാൻ വിടില്ല മോളെ. ഞാൻ കണ്ടു. എന്ത് കണ്ടു? പറയട്ടെ. വഴിപാട് കഴിക്കണ ഞാൻ കണ്ടു. അതിനെന്താ? എന്നെ അത്രക്ക് ഇഷ്ടമാണോ? ശരിക്കും ഇഷ്ടം എന്നുമല്ല തുടങ്ങിയത്. ആദ്യം എന്നെ കണ്ടത് എവിടെ വച്ചാ? ഊളം പാറയിൽ വെച്ച്. എനിക്ക് എന്താ വേണ്ടേ? പട്ടാണെന്ന് തോന്നി. മര്യാദക്ക് ഉണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച ചോറില്ല എന്നാ? വിടില്ല ഞാൻ. നിന്നെ ഒരു കാര്യം പറയട്ടെ. എന്താ? വിടില്ല ഞാൻ. പറയണ്ട് വിടില്ല ഞാൻ. ഞാൻ ആദ്യം കണ്ടത് ഇന്നാണെങ്കിലും കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പൊ ആരുമില്ല, ആരും കാണുകയില്ല. വേഗം പറഞ്ഞോളൂ. ഞാൻ എന്ത് പറയണെന്നാ താൻ പറയണേ? ഐ ലവ് യു എന്ന് വേഗം പറ. ഇത്രയും കാലം ഉള്ളിൽ ഒളിപ്പിച്ച സ്നേഹം പുറത്ത് കാണിക്കപ്പൊന്നെ. ചെന്നിർത്തടോ. തനിക്ക് എന്താ വേണ്ടേ? ഞാൻ ആരാന്ന് വിചാരിച്ചാ സംസാരിക്കണേ? ഇയാള് കൊറേ നേരായിട്ട് എന്നെ. എന്താടോ? ഏയ്, ഒന്നുമില്ല, ഞാൻ കുട്ടിയോട് സമയം ചോദിക്കുന്നു. തന്റെ വാച്ചുണ്ടല്ലോ. പറഞ്ഞോലെ എന്റെ വാച്ചുണ്ടല്ല. എന്ത്? അല്ല, എന്നെ സമയം ശരിയാണെന്ന് ഞാൻ ചോദിക്കായിരുന്നു. തന്റെ സമയം മോശമാക്കാതെ പോടോ. ഇത് അമ്പലപ്പറമ്പ, നാട്ടുകാരുടെ പെട്ട പൂരപ്പറമ്പാവും. പേടിപ്പിക്കൊന്നും വേണ്ട. അമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കല്ല, ഞാൻ തേങ്ങ അടയ്ക്കും. ഒന്ന് പോടോ. എന്ത് പോടർക്ക? നീ ഇതെവിടെയായിരുന്നു മോനെ? നീ കുളത്തിൽ പോയിന്നും പറഞ്ഞ അഭൃത്യം നിന്നെ തപ്പാൻ പോയിരിക്കേ. എന്റെ തല മുട്ടയടിക്കുന്ന വഴിപാടാണെങ്കിൽ നീ നേരണ്ട. അതല്ല മുത്തശ്ശ, ഒരു പെൺകുട്ടി ഞാൻ അറിയാതെ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഇന്ന് അവളെ കയ്യോടെ പിടിച്ചു മുത്തശ്ശ. എന്റെ ഊരും പേരും നാളും നക്ഷത്രവും എല്ലാവർക്കും അറിയാം. എന്റെ പേരിൽ ഞാൻ അറിയാതെ അവളിന്ന് വഴിപാടുകൾ കഴിച്ചത് ഞാൻ കണ്ടു. അവൾ എന്നെ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ട് മുത്തശ്ശ. നീ ഇതേത് പെൺകുട്ടിയുടെ കാര്യ പറയുന്നത്? ഒരു സുന്ദരി മുത്തശ്ശ. ദാവരന കുട്ടിയാ. അടടാ, ഈ കുട്ടിയോ എങ്ങനെയുണ്ട്? കൊള്ളാം. കൗണ്ടർ നല്ല തിരക്കായതുകൊണ്ട് വഴിപാട് നടത്താൻ ഞാനാ നിന്റെ നാളും പേരും പറഞ്ഞ് ഇവളുടെ കാശ് കൊടുത്ത് ഏൽപ്പിച്ചത്. അപ്പൊ ഈ കുട്ടിക്ക് എന്നാ അറിയില്ല? ഇല്ല. കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇഷ്ടപ്പെട്ട് ഞാൻ ആ കുട്ടി കെട്ടിപ്പിടിച്ചിരുന്നെങ്കിലും. ഇതാ വഴിപാട് നടത്തിന്റെ റെസീറ്റും ബാക്കി കാശും. ഈ വായി നോക്കിയാണ് സൂര്യനാരായണ വർമ്മ. ബാക്കിലുണ്ട്. എന്റെ അകന്ന ഒരു ഫ്രണ്ടാ. തൽക്കാലം ബാക്കി നിർത്തിയിരിക്കേ. എന്തിനാ വഴിപാട് നടത്തി വെറുതെ ദൈവങ്ങളെ ബുദ്ധിമുട്ടിക്കണേ? ആ കാശിന് വല്ല അന്നദാനം നടത്തിയ മുത്തശ്ശിന് പുണ്യം കിട്ടും. ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി? ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി. ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
പറയാനുള്ളത്? എനിക്ക് കാശിനി ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് വയ്യ. താങ്ക് യു. നല്ല നല്ല ആക്ടിങ് ആണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നോക്കുന്ന സീനില്ല ലുക്ക്, ഞാനിവിടെ നാണിക്കായിരുന്നു. കാശിയുടെ നോട്ടം കണ്ട് ചേച്ചി മയങ്ങിപ്പോയി. സത്യം സത്യം സത്യം. നല്ല നന്നായിട്ട് ചെയ്തു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. താങ്ക് യു. ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ജഗതി ചേട്ടനായിട്ട് അഭിനവാണ്, അഭിനവ് എന്നാണ് അവന്റെ പേര്. അഭിനവാണ് ജഗതി ചേട്ടനായിട്ട് ചെയ്തത്. അഭിനവും നന്നായിട്ട് പെർഫോം ചെയ്തു കേട്ടോ. അഭിനവിന്റെ ടൈമിംഗ് ഒക്കെ കറക്റ്റ് ആയിരുന്നു. മിടുക്കനായിട്ട് നല്ല എക്സ്പ്രഷൻസ്, ടൈമിംഗ്. താങ്ക് യു. ആശിഷ്, ഐശ്വര്യ, ഐശ്വര്യയാണ് നമ്മുടെ കാവ്യചേച്ചി. ദർശൻ, സോ ദർശൻ, ദർശന് ഇങ്ങനെയുള്ള മുതലാളിമാരെയൊക്കെ കൂടെ കൂട്ടാമോ? വേണമെങ്കിൽ ഈ ചേച്ചിയുടെ കൂടെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് പോവാം. നമ്മുടെ ദർശൻ നന്നായി തമിഴ് സംസാരിക്കും. നിങ്ങൾ തമ്മിൽ തമിഴിൽ ഒരു സംഭാഷണമായ എനിക്കറിയണ്ടേ. അയ്യോ മോനെ, രണ്ട് തമിഴ് പഠിപ്പിച്ചു കൊടുക്കൂ. കഴിച്ചു കഴിച്ചു കഴിച്ചു. മല തമിഴില് പറ സാപ്റ്റ സാപ്റ്റ്. പിടിച്ചതാ സ്പെഷ്യല പിടിച്ചിരിക്കെ. ഞാൻ എന്റെ സ്റ്റാർസ് ഇവർക്ക് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ പോവാണ്. നിമിഷയെ പോലെ തന്നെ ഭാവിയിൽ ഒരു സെലിബ്രിറ്റി ആവാൻ പോകുന്ന ഒരു ഗസ്റ്റിനെ നമ്മളിവിടെ റെഡി ആക്കി നിർത്തിയിട്ടുണ്ട്. കാണാം ആ കുട്ടിയുടെ പെർഫോമൻസ്. അപ്പൊ എന്തായാലും നമുക്ക് സ്വാഗതം ചെയ്യാം സാൻഡ്ര. എന്താ ഇത് കാണുന്ന ഒരു പൂന്തോട്ടം ഇങ്ങനെ ഇറങ്ങി വന്ന പോലെ ഉണ്ട്. ഇതൊക്കെ ആരാ ഇതൊക്കെ സെലക്ട് ചെയ്തത്? ചേരുന്ന അതുപോലെ മാല, കമ്മല് എല്ലാം ഒരുപോലെയാണല്ലോ. ആരാ സെലക്ട് ചെയ്തത്? എന്റെ അമ്മയാ. എന്റെ അമ്മയാണോ സെലക്ട് ചെയ്തത്? പക്ഷേ ഈ പല്ല് എവിടെ പോയി? അത് വരുവാ. വരുവാണോ? അപ്പൊ ഇതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്നില്ല? ഓട്ടയായിരുന്നോ? ഇല്ല, അത് പോയപ്പോഴല്ലേ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായി. എവിടെയാ പോയ പല്ല്? ടൂർ പോയാ? ഇല്ല, ടൂർ പോയപ്പോഴല്ല. പിന്നെ സ്കൂളിൽ പോയപ്പോ വഴക്കുടി പോയോ? ഇല്ല, ഒരു പല്ല് സ്കൂളിൽ പോയപ്പോ. ഒരു പല്ല് സ്കൂളിൽ പോയപ്പോ പോയി, പിള്ളേരെ അടിച്ചു. അടുത്ത പല്ല്? വേറൊരു പല്ല് പപ്പ ഉണ്ട്, ഇങ്ങനെ തൊട്ട് നോക്കി. ഇപ്പൊ പപ്പയുടെ കയ്യിലോ? പപ്പ തൊട്ട് നോക്കിട്ട് പപ്പ വലിച്ചിങ്ങ് കളഞ്ഞതല്ലേ. മറ്റേ പല്ലാണെങ്കിൽ മമ്മിയും വലിച്ചെളിക്കും. മൊത്തത്തിൽ കുഞ്ഞിന് പല്ലില്ല, ഇനി പല്ല് വരുന്നവരെ കാത്തിരിക്കണം കുഞ്ഞു അല്ലേ. മമ്മിയുടെ പേര്, മമ്മിയെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം ചേച്ചി. നമസ്കാരം. പേര്? സോണി ബിജു. സോണി ബിജു. എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാണ്. ഹൗസ് വൈഫാണ്. സോ സാൻഡ്രയെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? സാൻഡ്ര എങ്ങനെയാ വീട്ടില്? നല്ല കുട്ടിയാണ്, പറഞ്ഞാലൊക്കെ അനുസരിക്കുന്ന കുട്ടിയാണ്. നല്ല കുട്ടിയാണോ? കുസൃതി ഒന്നും ഇല്ലേ? ഇല്ല, അങ്ങനെ ഭയങ്കര പ്രോബ്ലമാറ്റിക് കുട്ടിയല്ല. അല്ല, ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കഴിക്കോ? അതൊന്നും നോ പ്രോബ്ലം. ഫുഡ് ഒക്കെ സമയത്ത് കഴിച്ചു. പഠിക്കുന്ന കാര്യത്തിലോ? പഠിക്കുന്ന കാര്യത്തിലും കുഴപ്പമൊന്നുമില്ല. ഒന്നും കുഴപ്പമില്ല. അപ്പൊ ഒരു കുഴപ്പമില്ല, അതൊരു മിടുക്കി കുട്ടിയാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നിമിഷ, നിമിഷക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? സ്കൂളിലൊക്കെ എങ്ങനെയാ? സ്കൂളില് നല്ല ഇതാണ്, നല്ല ഒബീഡിയന്റ് ആണ്, അങ്ങനെ തന്നെയാണ് പറയുന്നത് മിസ്സൊക്കെ. അയ്യോ നല്ല കുട്ടിയാ. ഏത് സബ്ജക്ട് ഏറ്റവും ഇഷ്ടം? എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്ട് ഹിന്ദി. സബ്ജക്ടാ ഇഷ്ടമുള്ള? ഹിന്ദി ആയിരുന്നു. ഹിന്ദി, ഹിന്ദിയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ സ്കൂളിലെ ഫ്രണ്ട്സിനെ കുറിച്ചിട്ടൊന്നൊക്കെ പറ, വേഗം പറയൂ. എന്തൊക്കെയാ അവർ, അവരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സാൻഡ്രയുടെ ഹായ് ഒക്കെ കിട്ടാനായിട്ട്. എത്ര ഫ്രണ്ട്സ് ഉണ്ട്? എനിക്ക് 5 ഫ്രണ്ട്സ് ഉണ്ട്. 5 ഫിംഗേഴ്സ്. 5 ഫ്രണ്ട്സിന്റെ പേര് പറയൂ. മരിയ, മരിയ, നിഹാൻ, നിഹാൻ. ഓക്കേ, പിന്നെ ഇപ്പൊ 2 അല്ലേ ഉള്ളൂ, ബാക്കി 3 എവിടെ പോയി? ടോം. ടോം. ആ പിന്നെ ഋഷേ. ഋഷേ. റൈച്ചൽ. റൈജൽ. ഭയങ്കര വെറൈറ്റി പേരുകളാണ് ഈ കുട്ടിയുടെ ഫ്രണ്ട്സിനൊക്കെ അല്ലേ. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരു ഹായ് പറയൂ. ഹായ്. ഹായ്. പിന്നെ പിന്നെ പാട്ട് പാടുവോ, ഡാൻസ് ചെയ്യോ, എന്താ ചെയ്യാൻ പോകുന്നത് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിട്ട്? ഡാൻസ് ആണോ ചെയ്യാൻ പോകുന്നത്? ഓക്കെ, അപ്പൊ ഏത് ഏത് സോങ്ങാ ചെയ്യുന്നത്? അതാണോ? ആ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് സാന്ദ്ര കുട്ടിയുടെ ഒരു ഡാൻസ് കാണാം അല്ലേ. നിമിഷ, നിമിഷം എപ്പോഴെങ്കിലും ഈ പാട്ടിൽ പെർഫോം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇല്ല. ഡാൻസർ ആണോ? ഡാൻസ് ചെയ്യോ? ചെറിയ രീതിയില്. ചെറിയ രീതിയിൽ വലുതായിട്ട് ചെയ്യൂ അല്ലേ. ഈ ഫ്ലോറിൽ നമ്മൾ ഇങ്ങനെ എല്ലാം സ്വീകരിക്കാൻ റെഡിയാണ്. അപ്പൊ നിമിഷയുടെ ഒരു ഡാൻസ് നമുക്ക് വേണമെങ്കിൽ വെക്കാം അല്ലേ. മോൾക്ക് അറിയുവാ ചേച്ചിയെ?
ചേച്ചിയുടെ സിനിമ കണ്ടിട്ടുണ്ടോ? ചേച്ചിയുടെ വിശേഷമൊക്കെ ചോദിക്കൂ. ചേച്ചി, ചേച്ചിയുടെ വീട് എവിടെയാ? ഞാൻ മുംബൈയാണ്. മുംബൈ, ബോംബെ, ബോംബെ അധോ ലോകം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അവിടെ ധാരാവിയിലെ വലിയ ഗുണ്ടയാ ചേച്ചി. കണ്ട പറയൂല്ലേ? കണ്ട പറയുന്നു. അപ്പൊ എന്തായാലും നമുക്ക് സാന്ദ്ര കുട്ടിയുടെ ഒരു അടിപൊളി ഡാൻസ് കണ്ടിട്ട് തിരിച്ചു വരാം. സുഖ ദുഃഖ ജൂഢേ ധന ഭീ ജൂഢാ ജൂഢി മോ മായ मोनिका डांस है, इजी नहीं है. डांस एक पूजा है, डांस एक आर्ट है. आर्ट കളിച്ചു കേട്ടോ, ഒത്തിരി ഇഷ്ടമായി. മിടുക്കിയായിട്ട് കളിച്ചു. നിമിഷ എന്ത് തോന്നി? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ട്. അതാ കണ്ടപ്പോ തന്നെ തോന്നി. നന്നായിട്ട് കളിച്ചു കേട്ടോ. ഓൾ ദി ബെസ്റ്റ്. സ്കൂളിലൊക്കെ കളിക്കാറുണ്ടോ? സ്കൂളിൽ കളിക്കാറുണ്ട്. പ്രൈസ് എല്ലാം കിട്ടാറുണ്ടോ? പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ആഹാ, എത്ര പ്രൈസ് കിട്ടിയിട്ടുണ്ട്?
സോപ്പൂട്ടിയാണ് കിട്ടിയത്. ഗോൾഡൻ മെഡൽ കിട്ടി. ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടേ ഇല്ല അതൊന്നും. ആണോ? എത്രണ്ണം കിട്ടി? രണ്ട് മെഡൽ കിട്ടിയ ഒരു ജേതാവാണ് നമുക്ക് കട്ട്റൂമിൽ അതിഥിയായിട്ട് കിട്ടിയത്. വെരി ഗുഡ്. അപ്പൊ ഇനിയും കുറെ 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 മെഡലൊക്കെ കിട്ടട്ടെ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാ മോളുടെ ഹോബീസ്? എന്തൊക്കെയാ വേറെ എന്തൊക്കെ ചെയ്യും? ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോഡലിംഗ് ചെയ്യും. ആണല്ലേ? അപ്പൊ നമുക്ക് ആ മോഡലിംഗ് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്കുള്ള മോഡലിംഗ് എങ്ങനെയാണ് ആ ഒരു റാമ്പ് ബാക്ക് നമുക്ക് കാണാം. റെഡി? ഒരു മ്യൂസിക് കിട്ടുന്ന നടക്കോ? ആ അപ്പോ അവിടെ അവിടെ കണ്ടോ നമ്മൾ ആദ്യം വന്ന ഗുഹ പോലത്തെ സ്ഥലം, അവിടെ നിന്ന് ഇങ്ങനെ മ്യൂസിക് വരുമ്പോ ഇങ്ങനെ നടന്ന് വരണം. നല്ല ഭംഗിയായിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള എങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റൈൽ എന്ന് വെച്ചാൽ അങ്ങനെ. റെഡി? റെഡി. ഓക്കെ. ജോയിൻ ചെയ്യൂ, ഞാൻ ഒന്ന് കാണട്ടെ എങ്ങനെയുണ്ടത്. വന്നോളൂ, ഒരു കുഴപ്പമില്ല, എല്ലാം ഇവിടെ ഞാനുണ്ട്. വന്നോളൂ, മൂന്നുപേർക്കും കൂടി ചെയ്യാം. എന്ത് പറഞ്ഞാലും അവസരം. ശരി, വരൂ. എല്ലാം ചെയ്തു, നന്നായിട്ട് പാട്ട് പാടി, നന്നായിട്ട് ഡാൻസ് ചെയ്തു, അതുപോലെ ഞങ്ങളെ കൊണ്ട് നന്നായിട്ട് റാമ്പ് ചെയ്യിപ്പിച്ചു കേട്ടോ. സോ സാൻഡ്ര കുട്ടി, നമുക്ക് അമ്മയെ കൂടി വിളിച്ചാലോ. അപ്പൊ എന്തായാലും ഇത്രയും നല്ല പെർഫോമൻസുകളൊക്കെ ചെയ്ത സാൻഡ്ര കുട്ടിക്ക് ഇതാ നിമിഷ ചേച്ചി ബോംബെയിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊടുത്തോ കൊടുത്തോ, നല്ല നല്ലൊരു ഗിഫ്റ്റ് ആണ് കേട്ടോ. സോ നിമിഷ, അപ്പൊ അങ്ങനെ നമ്മുടെ എപ്പിസോഡ് കണ്ട് എല്ലാം അവരുടെ ഡബ് സ്മാഷും സ്കിറ്റും കണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ മനോഹര എപ്പിസോഡ് ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും അടുത്ത ദിവസം കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ ഫ്രം മീ സ്റ്റേൻ കട്ടുറുമ്പ് കുറുത്തക്കേട് അൺലിമിറ്റഡ്. ഞാൻ എന്തിനാ ഞെട്ടണത്? താൻ പറയടോ. വക്കീലിന്റെ കൂടെ താമസിക്കാൻ വന്നോനെ, ചില്ലറക്കാരനല്ല, ജയിലിൽ നിന്ന് ലീവ് എടുത്ത് വന്നോനാ. കൊലപ്പുള്ളി കണ്ണും കണ്ണും നോക്കിയ നീ കള്ളൈക്കള്ളും മാഫിയ കാപ്പുച്ചിനോ കോഫിയ സോഫിയ. എനിക്കറിയാം, എനിക്ക് വട്ട. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടും, വല്ല ഗസ്റ്റ് ഹൗസിലോ ഹോട്ടലിലോ ഒക്കെ ചെന്ന് കേറും. സാർ പറയണം, എവിടെ വെച്ച് കണ്ടാലും എന്നെ പോലീസ് പിടിക്കരുതെന്ന്. ഞാൻ വേണ്ട ചെയ്യാൻ കുട്ടി.